ഹായ് ഫ്രണ്ട്സ്, ഞാൻ അരുൺ. അപ്പൊ പുറത്ത് നല്ല അടിപൊളിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ എല്ലാ മഴക്കാലത്തും ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണുകൾ മഴയത്ത് നനഞ്ഞാലോ വെള്ളത്ത് വീണാലോ ഒക്കെ ഫ്രീ ആയിട്ട് നമ്മൾ വാട്ടർ സർവീസ് അല്ലെങ്കിൽ വാട്ടറൊക്കെ വെള്ളമൊക്കെ വറ്റിച്ച് നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രീ ആണ് കേട്ടോ, സർവീസ് ചാർജ് ഒന്നും എടുക്കാറില്ല. പുതിയതായിട്ട് തുടങ്ങിയൊന്നുമല്ല, ഒരു നാലഞ്ച് കൊല്ലമായിട്ട് നമ്മൾ ഇത് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. കുന്നോളത്തുള്ളപ്പോഴും തൃശ്ശൂരുള്ളപ്പോഴും ഇപ്പോൾ അന്തികാട് വന്നിട്ട് 2 വർഷവും നമ്മൾ ഇത് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫോണൊക്കെ പെട്ടെന്ന് മഴ നനഞ്ഞാൽ അല്ലെങ്കിൽ വെള്ളത്തിൽ വീണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഓടിപ്പോന്നോ, നമ്മളിവിടെ ക്ലിയർ ആക്കി തരാം. നമ്മുടെ ഒരുവിധം എല്ലാ മെഷീനുകളും നമ്മുടെ ഷോപ്പിനകത്തുണ്ട്. വന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ വറ്റിച്ച് നല്ല ഷോർട്ടേജൊക്കെ മാറ്റി നല്ല സെറ്റപ്പ് ആക്കി കൊണ്ടുപോകാം. പിന്നെ നിങ്ങളുടെ ഫോൺ ഇനി അഥവാ വെള്ളത്തിൽ വീണ് നിങ്ങൾ ചാർജൊക്കെ ചെയ്ത് കുത്തി കത്തിപ്പോയി, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ സ്പെയർ പാർട്സിന് കംപ്ലൈൻ്റ് ആയി, ഡിസ്പ്ലേ അടിച്ചുപോയി, അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സ്പെയർ പാർട്സിൻ്റെ പൈസ മാത്രം എടുത്തിട്ട്, അതിപ്പോൾ ഡിസ്പ്ലേ കത്തിപ്പോയി കഴിഞ്ഞാൽ ആ ഡിസ്പ്ലേയുടെ പൈസ മാത്രം എടുക്കുള്ളൂ, സർവീസ് ചാർജോ അല്ലെങ്കിൽ വേറെ ഒരു ചാർജ് എടുക്കാണ്ട് വളരെ നിസ്സാര പൈസയ്ക്ക് എല്ലാതും മാറ്റി കൊടുക്കും. ഇങ്ങനെ വെള്ളത്തിൽ വീണ ഫോൺ മാത്രം ഉണ്ടാകും, അല്ലാണ്ട് എറിഞ്ഞു പൊട്ടിച്ച ഫോണിൻ്റെ കാര്യം പറയുന്നത് ഇപ്പോൾ ഈ സമയത്ത് മഴ നനഞ്ഞിട്ടൊക്കെ ഷോർട്ടായിട്ടുള്ള ഫോണുള്ള കാര്യം പറയുന്നത്. കാരണം ഇപ്പോൾ ആരുടെയും കയ്യിൽ അങ്ങനെ അധികം പൈസ ഒന്നും ഇല്ലാത്ത സമയമാണ്. ഒന്നത് മഴക്കാലമാണ്, പണി കുറവാണ്, പിന്നെ എന്താ പറയുക, സ്കൂളൊക്കെ തുറന്ന ചിലവുകളും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ ആൾക്കാർ കയ്യിൽ പൈസ ഷോർട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ ഈ മൊബൈൽ ഫോൺ കൂടി വെള്ളത്തിൽ വീണിട്ട് നാശമായിട്ട് അതിന് പൈസ വാങ്ങിക്കുന്നില്ല എന്ന് വെച്ചത്. അതിപ്പോൾ നമ്മുടെ നാട്ടുകാരായാലും ഹിന്ദിക്കാരായാലും ഭായിമാരായാലും എല്ലാവരായാലും നമ്മളിത് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഫ്രീ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരോടും പറയുക, എന്താ പറയുക, മൊബൈൽ ഫോണൊക്കെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോകുന്നു. അതായത് വെള്ളത്തിൽ വീണ് അപ്പോൾ തന്നെയൊക്കെയാണെങ്കിൽ നമുക്ക് വന്നാൽ വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ക്ലിയർ ആയി കൊണ്ടുപോകാം. ഇനിയിപ്പോൾ ചാർജൊക്കെ ചെയ്ത് എന്തായാലും ഷോർട്ടേജൊക്കെ വന്നാലാണ് സമയം എടുക്കുക. അപ്പം നമ്മുടെ എല്ലാ മെഷീൻസും കാര്യങ്ങളും ഉണ്ട്, എല്ലാ തരം നമ്മൾ വർക്ക് നമ്മളോട് ചെയ്യുന്നുണ്ട്, ചിപ്പ് ലെവൽ വർക്കൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, വേറെ സർവീസ് ചാർജ് ഒന്നും എടുക്കില്ല. ഫോൺ പരമാവധി വെള്ളത്തിൽ വീഴാണ്ട് നോക്കുക. മൊബൈൽ ഫോൺ റെയിൻ കോട്ട് നമ്മുടെ ഷോപ്പിലുണ്ട്, 40 രൂപയ്ക്ക് വരുന്നുള്ളൂ. അത് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു, ഇപ്പോൾ വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് യൂസ് ചെയ്യുക, നല്ലതാണ്. കാരണം മൊബൈൽ ഫോണകത്ത് വെള്ളമൊക്കെ കയറി കഴിഞ്ഞാൽ ഷോർട്ടായി കഴിഞ്ഞാലാണ് ഈ പറയുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് മൊബൈൽ ഫോണൊക്കെ പൊട്ടിത്തെറിച്ച് കേസൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ, അതൊക്കെ വെള്ളം കയറിയിട്ട് ഷോർട്ടാകുമ്പോഴാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതൊന്നും വരാണ്ട് നോക്കുക. പിന്നെ പരമാവധി വെള്ളം കയറി കഴിഞ്ഞാൽ നിങ്ങൾ ഫോൺ ചാർജ് ചെയ്യാണ്ടിരിക്കുക. മൊബൈൽ ഫോൺ വെള്ളത്തിൽ വീണാലും ടച്ച് വർക്ക് ചെയ്യും, എല്ലാം വർക്ക് ചെയ്യും ചിലപ്പോൾ കുറച്ച് നേരത്തെ നോക്കുക. അപ്പോൾ നമ്മൾ ഫോണിന് കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക, സർവീസ് ചെയ്യാൻ ചെയ്യാണ്ടിരിക്കരുത്. നമ്മുടെ ഷോപ്പ് അല്ലെങ്കിൽ കൂടി വേറെ ഏതെങ്കിലും മൊബൈലോടെ പോയിട്ട് എന്താ പറയുക, വാട്ടർ സർവീസ് ചെയ്യാട്ടോ, അല്ലെങ്കിൽ പിന്നൊരു കംപ്ലൈൻറ്റുകൾ വരും. വെള്ളം ഒരു തുള്ളി കയറിയാൽ മതി ഷോർട്ടാവാനായിട്ട്, അത് പിന്നീട് വലിയ വലിയ അപകടങ്ങളിലേക്ക് വരും. ബോർഡ് അടിച്ചു പോകാൻ സാധ്യതയുണ്ട്, പല പല കംപ്ലൈൻറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. വെള്ളത്തിൽ വീണ് കഴിഞ്ഞാലും ഫോൺ വർക്കിംഗ് ആണെങ്കിൽ കൂടി, വെള്ളം നനഞ്ഞൊന്ന് സംശയം തോന്നിക്കഴിഞ്ഞാൽ മൊബൈൽ ഷോപ്പിൽ എവിടെയെങ്കിലും കാണിച്ചിട്ട് റിപ്പയർ ചെയ്യുക. സ്വന്തമായിട്ടുള്ള റിപ്പയറിംഗ് ഒക്കെ പരമാവധി ഒഴിവാക്കുക. ഈ അടുപ്പിൻ്റെ അവിടെ കൊണ്ടു വയ്ക്കുക, അരിയിൽ മുക്കി വയ്ക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ വേണ്ട നിൽക്കുക. കാരണം അത് ഇതിനേക്കാളും കൂടുതൽ പ്രശ്നമാകും. നമ്മുടെ പഴയ കുഞ്ഞ സ്വിച്ച് ഫോണിൻ്റെയൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന അരിയിലൊക്കെ മുക്കി വെച്ചാൽ കുറേ വെള്ളം പറ്റിപ്പോകും. ഇപ്പോഴത്തെ ഈ ബാറ്ററി നോൺ റിമൂവബിൾ ബാറ്ററിയുള്ള ഫോണുള്ള കാരണമൊന്നും ഇങ്ങനെ ചെയ്യരുത്. പൂപ്പൽ പിടിക്കും, ഷോർട്ട് ഫോൺ പിന്നിങ് കംപ്ലൈൻറ്റ് കൂടെ ചെയ്യുക. അപ്പോൾ അതും ചെയ്യാണ്ടിരിക്കുക. നമ്മൾ മൊബൈൽ ഫോൺ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ചാർജിങ് ഒരിക്കലും ചെയ്യരുത്. ചാർജ് ചെയ്താലാണ് ഏറ്റവും വലിയ പ്രശ്നം വരിക. ചാർജ് ചെയ്യാണ്ടിരിക്കുന്ന തോറും ഫോൺ അത്രയും നല്ലതാണ്. പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വയ്ക്കുക, ഓഫ് ആയില്ലെങ്കിൽ ഫോൺ അനക്കാണ്ടിട്ട് വല്ല മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോകുക. നമ്മുടെ കടയിൽ വന്നാൽ നമ്മൾ ഫ്രീ ആയിട്ട് റിപ്പയറിംഗ് അല്ലെങ്കിൽ സർവീസ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയിക്കുക, മഴക്കാലത്ത് നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്ന പരിപാടിയാണ്, പുതിയതായിട്ട് തുടങ്ങിയതൊന്നുമല്ല. അപ്പോൾ എല്ലാവരും മൊബൈൽ ഫോണൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കാരണം എല്ലാവർക്കും ഫണ്ട് ഷോർട്ടേജ് ഉള്ള സാമ്പത്തിക മാന്ദ്യമുള്ള സമയമാണ് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഒരുപാട് പൈസ മൊബൈൽ ഫോൺ മിക്ക അധികം ചിലവാക്കാണ്ടിരിക്കാനാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ബൈ.